ഹായ് ഗേസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് ഫ്രൂട്ടിൻ്റെ അച്ചാർ എങ്ങനെ ഇടാന്ന് നോക്കാനാണ്. അപ്പം ഞാനിവിടെ 20 പ്ലാസ്റ്റിക് ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൽ വേണ്ടിയ സാധനങ്ങൾ പറഞ്ഞുതരാം. പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി 2 വലിയത്, ഇഞ്ചി ചതച്ചത്, കരിവേപ്പിൻ്റെ ഇല കുറച്ച്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക്, പഞ്ചസാര. കുറച്ച് അച്ചാർ പൊടി വേണം. ഇനി ഞാൻ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഫ്രൂട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഇതൊക്കെ എടുക്കണം. ഈ പ്ലാസ്റ്റിക് ഫ്രൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഇപ്പം എടുത്തുക്കണേ. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഉലുവയും കടുകാണ് വറുക്കണത്. 2 ഓരോ സ്പൂണാണ്. ചൂടായിക്കണ്. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വാർന്നെടുക്കാം. അപ്പം ഇത് ചൂടായി തന്നെ നമ്മൾ വെളിച്ചെണ്ണ വാർന്നെടുത്തത്. ഇതിലേക്ക് കുറച്ച് നമുക്ക് കടുക് പൊട്ടിക്കാം. പൊട്ടിത്തെറിച്ചിട്ടുണ്ട് ഇങ്ങനെ നമ്മളെ കടുക് നമ്മൾ ഇട്ടത്. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി ഇടാം. ഇനി നമുക്ക് ഇളക്കാം. ഹെൽമെറ്റൊക്കെ ഇടുന്നത് നല്ലതാണ്. അതിങ്ങനെ പൊള്ളായി വരുന്നുണ്ട്. നിങ്ങൾ വാർത്താനൊക്കെ എന്തൊക്കെയാണ്? എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നില്ലേ? സബ്സ്ക്രൈബ് ചെയ്യണുണ്ടോ? ലൈക്ക് ചെയ്യണേ. ബെല്ലൈക്കണും അമർത്തണേ. ഈ ഉള്ളിയൊക്കെ വാടി തിളങ്ങുമ്പോൾ നമുക്ക് പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും ഇടാം. ഇതാ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി കഴിഞ്ഞിട്ട് നമ്മൾ കരിവേപ്പിൻ്റെ ഇല. ഓൺലൈൻ ക്ലാസ്സൊക്കെ എല്ലാവരും കാണുന്നില്ലേ? ഇനി നമുക്കൊന്ന് ഇളക്കാം. എല്ലാവരും നല്ലോണം പഠിക്കണുണ്ടോ? ആദ്യം നമ്മളിട്ട മുളകും കരിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ലോണം വാടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ മുളക് പൊടി ഇട്ടെടുക്കാം. മുളക് പൊടി ആദ്യം ഇടണം. അച്ചാർ ചുമക്കാനാണ്. നല്ലോണം ആക്കി കൊടുക്കണം, എന്നാലുള്ള ഇത് ചോപ്പായി വരുള്ളൂ. അപ്പോൾ ഇതാ നല്ലോണം അതിന് കൂടെയൊക്കെ പൊടിച്ച് ചോപ്പായി വന്നിട്ടുണ്ട്. ഇനി അച്ചാർ പൊടിയാണ്. ഇത് 3 സ്പൂൺ ഉണ്ട്. അച്ചാർ പൊടി കഴിയുമ്പോൾ കൂടെ നല്ലോണം കുടിപ്പിക്കണം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. കുറച്ച് മതി മഞ്ഞൾപ്പൊടി. ഇനി ഉപ്പ് ഇട്ടെടുക്കാം. കുറച്ച് പഞ്ചാരി. രസത്തിനാണ്. പഞ്ചാര ഇട്ട് നല്ല രസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഉപ്പും പഞ്ചാരയൊക്കെ നമ്മൾ ഇടുന്നത്. ഒറ്റയ്ക്ക് ചൂടായപ്പം എനിക്ക് ഇളക്കാൻ പ്രയാസം വന്നു. അപ്പം എൻ്റെ ഉമ്മച്ചിയാണ് എനിക്ക് നല്ലോണം ഇളക്കി തന്നത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഉലുവയും കടുകും വറുത്തത് ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. നമ്മൾ എല്ലാത്തിനും വടിച്ചിട്ടിട്ടുണ്ട്. നമ്മളിനി പ്ലാസ്റ്റിക് ഫ്രൂട്ട് കഴിക്കാൻ പോവുകയാണ്. ഉമ്മച്ചി നല്ലോണം ഇളക്കി തരുന്നുണ്ട് കേട്ടോ.
ചോപ്പായി വരുന്നുണ്ട് ഇപ്പം നമ്മുടെ പ്ലാസ്റ്റിക് കൂട്ടും കൂടെയൊക്കെ. അതിനാണ് ഇപ്പം നമ്മൾ മുളകും പൊടിയൊക്കെ ഇട്ടിട്ടത്. സംഭവം ഇപ്പം അത് പൊളിക്കുന്നൊന്ന്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഞങ്ങളെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ കുറേ ഉണ്ടാക്കിയിരിക്കണത്. നല്ലോണം സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഉപ്പ് കുറവാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ചും കൂടി ഇട്ടത്. ഇനി നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ചെടുക്കാം. സുർക്ക കുറച്ച് മതി. നല്ല ഉഷാറായി വന്നിട്ടുണ്ട് നമ്മളെ അച്ചാറ്. സുർക്കയും കൂടെ ഒഴിച്ചാൽ പൊളിച്ചും. ഇതാ നമ്മുടെ സുർക്ക ഒഴിച്ചത്. പ്ലാസ്റ്റിക് കൂട്ട് പുളി ഇല്ലതായതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സുർക്ക ഒഴിച്ചത്. അപ്പൊ നല്ലോണം ലൂസായി വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ചാൽ മതി. ചെയ്ത് നോക്കാം. സംഭവം പൊളിച്ചിക്കണ് ഉസാറായിക്കണം കേട്ടോ. അച്ചാർ റെഡി ആയിക്കണം. ഇനി നമുക്ക് നാളെ ഉപയോഗിക്കാം. നമ്മൾ ഇനി പ്ലാസ്റ്റിക് കൂട്ടും കൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. കോഷി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ